ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് ചെയ്യുമ്പം ആപ്ലിക് വർക്ക്, സ്കാലപ്പ് വർക്ക്, ഹാൻഡ് വർക്കിനൊക്കെ സൈഡ് ഫിനിഷിങ്ങിന് യൂസ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ആൻഡ് നീറ്റ് ഫിനിഷിങ് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് സോൾഡറിങ് ആണിങ്. റീസെൻ്റ്ലി ഞാൻ ചെയ്ത വീഡിയോസിൻ്റെ ഡിസൈൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അത് എവിടെ നിന്നാണ് നമുക്ക് കിട്ടുക എന്നുള്ളത്. പെരുമ്പാവൂരുള്ള ഫിറ്റ്വൽ മാർക്കറ്റിൽ വെറും 168 റുപ്പീസിന് നമുക്കിത് അവൈലബിൾ ആണ്. ചെറിയ സൈസ് അതിനെ കൊണ്ടുതന്നെ നമുക്ക് സൈഡ് ഫിനിഷിങ്ങിനൊക്കെ ഭയങ്കര ഈസി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മൾ ആപ്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ഐറ്റംസ് എല്ലാം സ്റ്റിക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഗമ്മാണിത്. 39, 58, 80 റുപ്പീസിനൊക്കെ നമുക്ക് ഈ ഒരു ഗം അവൈലബിൾ ആണ്. 3 സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓൺലൈൻ ത്രൂ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ പിൻ ചെയ്തേക്കാം. അത്യാവശ്യം നല്ല ലാസ്റ്റിങ്ങിൽ നിൽക്കുന്ന ഒരു ഗ്ലൂ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന ഡിസൈൻ ഇതാണ്. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ താങ്ക് യു. ബൈ.